ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇമ്മ്യൂണിറ്റി പൗഡറാണ് കേട്ടോ. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഏലക്കായി, 5 ഗ്രാമ്പു, പിന്നെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. കുരുമുളകാണ്, പൊടിയല്ല. കുരുമുളക് 1/2 ടീസ്പൂൺ എടുത്തു. ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ ജീരകം. പിന്നെ നമുക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ മല്ലി. ഇനി 1 ടേബിൾ സ്പൂൺ പെരുംജീരകം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് ചൂടാക്കിയിട്ട് നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി ഇളക്കി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്യാം. നല്ല ഇതിൻ്റെ ഒരു അരോമ വരുമല്ലോ. ആ സമയത്ത് നമ്മളിതൊന്ന് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. തണുത്തതിന് ശേഷം ഇത് നല്ല പോലെ പൊടിച്ചെടുക്കണം. ആ പൊടിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ കുറച്ചും കൂടി ഇതിൽ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. കാരണം ഇത് കുറേ ദിവസം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലൊരു കണ്ടെയ്നറിലേക്ക് മാറ്റിയിട്ട് നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇനി ഡെയിലി ഇതിൽ നിന്ന് ഓരോ ടീസ്പൂൺ എടുത്തിട്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കാവുന്നതാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആദ്യം തന്നെ നമ്മളൊരു പാത്രത്തിലേക്ക് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നല്ല പോലെ തിളക്കുമ്പോൾ 1 ടീസ്പൂൺ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് സമയം തിളപ്പിക്കാം. 1 ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ശർക്കര പാനിയാണ് ഒഴിച്ചത്. അല്ലെങ്കിൽ ഷുഗർ ഇടാം, മറ്റേ നമ്മുടെ കൽക്കണ്ടി ഇട്ട് കൊടുക്കാം, ഇനി തേൻ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മധുരത്തിന് വേണ്ടി എന്തും ചേർത്തിട്ട് നിങ്ങളിത് ചൂടോടുകൂടി കുടിക്കുക കേട്ടോ. എന്നിട്ട് എല്ലാവരും ഇമ്മ്യൂണിറ്റി കൂട്ടുക. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം കാണാം.